ഹലോ ഫാമിലി, നമുക്കൊരു ചിക്കൻ വറുത്തരച്ചൊരു കറി വെച്ചാലോ? ഈ പറമ്പിൽ നടന്നുകൊണ്ട് എന്താണ് ഞാൻ ചിക്കൻ വറുത്തരക്കണെന്ന് കരുതുമല്ലേ? നമ്മുടെ പറമ്പില് ഈ കാടിന്റെ ഉള്ളില് കുറച്ച് വേപ്പിലിരിക്കുന്നുണ്ട്. ആ വേപ്പില പറിക്കാനായിട്ട് പോണ വഴിക്ക് തന്നെ നിങ്ങളോട് അങ്ങോട്ട് കാര്യം പറഞ്ഞിട്ട് അങ്ങ് പോവാന്ന് കരുതി. ഈ കാട്ടില് വല്ല പാമ്പുണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടട്ടാ. കാരണം ഇവിടെ ഇനി പുല്ല് വെട്ടണേക്കാളും നല്ലത് ഒരു പശുവിനെ വളർത്താന്ന് കരുതുന്നുണ്ട്. കുഞ്ഞി പശുവിനെ നമ്മളുടെ കൂടെ ഓടിക്കളിച്ച് നടക്കുന്ന പശുവിനെ വളർത്താന്ന് ഞാൻ കരുതുന്നുണ്ട്. വേപ്പിൽ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. നമ്മളിങ്ങനെ ഒടിച്ചൊടിച്ച് എടുക്കണമെന്നൊക്കെ പറയുന്നു. അപ്പൊ അതുകൊണ്ട് ഒടിച്ചൊടിച്ചൊക്കെ എടുക്കുവാണ്. ഇത് കണ്ടോ, പറമ്പ് മൊത്തം പുല്ലാണ്. അപ്പൊ ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാട്ടോ, ഒരു കുട്ടി പശുവിനെ, നല്ല കോഫി ബ്രൗൺ അല്ല, ഒരു ചെങ്കല്ലിന്റെ കളറുള്ള കുട്ടി പശുവിനെ വളർത്തണമെന്നാണ് ആഗ്രഹം. നമുക്ക് ഒരെണ്ണത്തിനെ തപ്പിയെടുക്കണം. അന്നമ്മ ഡാൻസ് പഠിക്കുന്നുണ്ട്. അപ്പൊ അന്നമ്മയുടെ ഡാൻസ് ടീച്ചർ മേളില് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇടയ്ക്ക് നിങ്ങൾക്ക് അതിന്റെ ശബ്ദമൊക്കെ കേൾക്കാൻ പറ്റും കേട്ടോ. അപ്പൊ വാ, അടുക്കളയിലേക്ക് പോകാം നമുക്ക്. ഒരു ചിക്കനാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. ഒരു ചിക്കൻ എന്നൊക്കെ പറയുമ്പോ ഏകദേശം ഒരു 2 കിലോ അടുത്തൊക്കെ കിട്ടുമല്ലോ. അപ്പൊ ആ ഒരു ചിക്കൻ എടുത്ത ഞാനൊരു മൺചട്ടി ഒരു പ്രഹസനത്തിന് എടുത്തു എന്നുള്ളൂ. അപ്പൊ അതിലേക്ക് ഒരു 100 ഗ്രാം, ഒരു 150-100 ഗ്രാം അളവില് ചെറിയ ഉള്ളി ഉണ്ടല്ലോ അതിടുക. അത് അരിയൊന്നും വേണ്ട, അങ്ങനെ തന്നെ ഇട്ടാൽ മതി. കുറച്ച് 2-3 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി അങ്ങ് ചതച്ചങ്ങ് ഇടുക. എന്നിട്ട് അതിലേക്ക് പച്ചമുളക്, അതായത് മെയിൻ ആയിട്ട് ഇതിൽ പച്ചമുളകിന്റെയും കുരുമുളകിന്റെയും എരിവാണ് ഈ കറിക്കുള്ളത്. അപ്പൊ നിങ്ങൾ വാങ്ങിക്കുന്ന പച്ചമുളക് എങ്ങനെയാണ് എരിവുള്ള അനുസരിച്ചൊക്കെ അതനുസരിച്ച് ഇപ്പൊ ഞാനൊരു 4-5 പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. എരിവ് കുറവാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അങ്ങ് അരിഞ്ഞിട്ടോ. ഞാൻ കത്രിക കേട്ടോ പച്ചമുളകിന് കൂടുതൽ ഉപയോഗിക്കുന്നത്. കുഞ്ഞായിട്ട് അരിയാനാണെങ്കിലും ശരി, വലുതായിട്ട് അരിയാണെങ്കിലും ശരി, കത്രിക നല്ലതാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ കൈ കൊണ്ടൊക്കെ തിരുമ്പി വരുന്നു, പക്ഷെ കൈയൊക്കെ പെട്ടെന്ന് പുകയുമല്ലോ, അതുകൊണ്ടാണ് ഞാനതൊന്നും ചെയ്യാത്ത കേട്ടോ. അപ്പൊ ഒരു 4-5 പച്ചമുളകോളം ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, ഉപ്പ്, ഇത്രയും സാധനം മാത്രം ഇട്ടിട്ട്, ഇത്രയും സാധനം ഇടുന്നുള്ളൂ, വേറെ ഒന്നും ഇടണല്ല. നമ്മൾ വേവിക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. വേവിക്കാൻ തന്നെയല്ലേ നിങ്ങളോട്, അത് വേവണം. ഇത് വെന്തെന്നൊക്കെ പറയില്ലേ, അതുപോലെ. അപ്പൊ ഇതങ്ങ് നന്നായിട്ട് ഒരു ഉപ്പൊക്കെ ഇട്ട് ഒന്ന് തിരുമ്മി കൂട്ടി വേണമെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചോട്ടോ. കുറച്ച് എണ്ണ ഒഴിക്കണം, നല്ലതാണ്. ഞാനും ആ ഒരു ഫ്ലേവർ ഇല്ലാതിരിക്കണ്ടല്ലോ. അപ്പൊ ഇച്ചിരിക്കോളം വെളിച്ചെണ്ണയല്ല ഞാൻ ഒഴിച്ചത്. ഞാൻ തവിടെണ്ണയാണ് കൂടുതലും കറികൾക്കൊക്കെ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ മീൻകറിക്ക് അല്ലെങ്കിൽ കടുക് പൊട്ടിക്കാനൊക്കെ മാത്രമാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അത് നോട്ട് ദ പോയിന്റ്. പറ്റുന്നവരെല്ലാം വെളിച്ചെണ്ണ ഒഴിവാക്കിയിട്ട് നമ്മുടെ തവിടെണ്ണ ഉപയോഗിക്കും കേട്ടോ. ഇത് നമ്മുടെ തോട്ടത്തിലെ കറിവേപ്പിലയാണ്. കുറച്ചങ്ങ് ഇട്ട് നമുക്ക് കൂടുതലായിട്ട് ഇട്ടോ കുഴപ്പമില്ല. അതങ്ങിട്ടിട്ട് നേരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കുക. ചുമ്മാ അങ്ങ് ഇളക്കിയാൽ മതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇനി നമ്മള് പിടിക്കാൻ മാത്രമുള്ളൊന്നും ഇല്ല ഇതില്. തട്ടിക്കൂട്ടി ഒന്നും വെക്കുന്നില്ലല്ലോ, നമ്മള് തട്ടിപ്പൊത്തി ഒന്നും വെക്കുന്നില്ല. അപ്പൊ നേരെ കൊണ്ടുപോയിട്ട് അങ്ങ് ഗ്യാസ് കത്തിക്കുക, നേരെ കൊണ്ടുപോയി അടുപ്പത്ത് വെക്കുക. അടുപ്പത്ത് വെച്ച് ഇപ്പൊ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾക്കെന്ന് വെച്ച് കഴിഞ്ഞാല് പുരുഷേസരികൾക്ക് വേണ്ടിയിട്ടാണ്. ചിലവർക്ക് ഈ ചിക്കൻ വെന്തില്ലേ എന്നൊക്കെ അറിയാൻ പറ്റില്ല. ചിക്കന്റെ ഒരു വേവ് എന്ന് പറയുന്നത് തിളച്ച് കഴിഞ്ഞിട്ട്, അതായത് തിളച്ച് കഴിഞ്ഞിട്ട് ഗ്യാസ് കുറച്ച് വെച്ച് കറക്റ്റ് 20 മിനിറ്റ്, ഈ 20 മിനിറ്റിന്റെ ഇടയിൽ ഒരു 3-4 വട്ടം ഒന്ന് ഇളക്കി കൊടുക്കണം. കറക്റ്റ് 20 മിനിറ്റിൽ ഇത് വേവും. ഞാൻ വലിയ ഷൈനൊക്കെ കാണിച്ച് പാത്രമായിട്ട് പോയി അത് അതിന്റെ ഉള്ളിലോട്ട് പോകുന്നു ഗൈസ്. അതുകൊണ്ട് ഞാൻ അതിന്റെ തൊട്ട് വലിയ ഒരു അടപ്പുണ്ട്, അതായിട്ട് ഇതിനൊക്കെ അടപ്പെന്നൊക്കെ ഉണ്ട് ഞാൻ പറയുന്നത്, മുടിപ്പാത്രം എന്നൊക്കെ പറയാം. അതിനെ അടച്ചു വെച്ചു. ഇനി അത് അവിടെ കിടന്ന് വേവട്ടെ. പിന്നെ ദേ ഇത് നോക്കിയേ, ഈ പാത്രം കണ്ടോ, ഇതൊക്കെ ഞാൻ മീശോന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ഇത് നല്ലതാ, നല്ലൊരു ഉപകാരം. എനിക്കൊന്ന് 200 ചില്ലാൻ രൂപയ്ക്ക് ഒരു 4-5 ബോക്സ് ഇതുപോലത്തെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇപ്പൊ ഇട്ട ഒരു ഉള്ളി, പിന്നെ തേങ്ങ വറുത്തരച്ച് പാക്കറ്റ്, കുറച്ച് സാലഡ്, അതായത് വെജ് സാലഡാണ്. നമുക്കിങ്ങനെ വെറുതെ ഒക്കെ കടിച്ചു പിടിച്ച് തിന്നാൻ ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു വെക്കാറുണ്ട്. അപ്പൊ നിങ്ങളെല്ലാരും ചീത്ത പറയുന്നുണ്ടാകാം. ബിസി ലൈഫിൽ ഇടക്കിടക്കൊക്കെ ഇങ്ങനെ റെഡിമെയ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ നല്ലതാണ്. പക്ഷെ അത് നമ്മളെ ചേച്ചിമാരുടെ കൈ കൊണ്ട് അരിഞ്ഞ് പാക്ക് ചെയ്ത ഒരു സ്ത്രീയുടെ ഒരു സംരംഭമാണ്. കണ്ടോ, ഇത് ഇപ്പോ പച്ചക്കായ നമുക്ക് മെഴുക്കുവരട്ടിക്ക് പറ്റിയത്. പിന്നെ ഇത് നമ്മുടെ മറ്റേ പൂവില്ലേ, എന്താണ്, കൊടപ്പൻ, ചീര, അങ്ങനെ അരിഞ്ഞ് പാക്ക് ചെയ്ത് ഏത് സൈസിൽ നമുക്ക് അരിഞ്ഞ് വേണം എന്ന് വെച്ചാൽ അത് നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പൊ എനിക്ക് തോന്നുന്നത് അവരുടെ അടുത്ത് നിന്ന് ഏകദേശം ഒരു 1 ഇയറോളായിട്ടോ. എങ്ങനെയാണോ ആദ്യം കിട്ടിയത് അതേ ക്വാളിറ്റിയിൽ നമുക്ക് ഇപ്പോഴും കിട്ടുന്നുണ്ട്. ഇത് കണ്ടോ, പച്ചമാങ്ങ കിട്ടുന്ന കരിയാതെ. ഇത് കൂർക്കയാണ് കേട്ടോ. കൂർക്കയിൽ ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് തന്നെ കറയാവാതിരിക്കാനായിട്ട്. മുരിങ്ങാക്കോല്, തക്കാളി,
അപ്പൊ ഇടയ്ക്ക് ഞാനിതിങ്ങനെ മേടിച്ചു വെക്കും. കാരണം എന്നറിയോ, തിരക്ക് പിടിച്ച സമയത്തൊക്കെ നമുക്ക് പച്ചക്കറി അരിയാനോ തേങ്ങ വറുത്തരക്കാനോ ഒക്കെ ഒന്നും പറ്റത്തില്ലല്ലോ. ഇത് നമ്മുടെ ഫ്രിഡ്ജിന്റെ ഒരു കോലമുണ്ട്. ഈ മേളിൽ ഇരിക്കണൊക്കെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെയാണ് മുഖത്തൊക്കെ തേക്കണതും വൈറ്റമിൻ സിയുടെ സ്റ്റൈൽ യൂണിയൻ മേടിച്ചാണ്ട് നിങ്ങൾ സ്റ്റുഡിയോയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെയൊക്കെ കാണാട്ടോ. അതൊക്കെ എടുത്ത് ഇച്ചിരി തണുപ്പിക്കാനൊക്കെ വെച്ചിട്ടുണ്ട്, തോന്നുമ്പോൾ എടുത്തൊക്കെ വെക്കും. അച്ചാറ് ഇത് നമ്മുടെ ഫ്രീസറിന്റെ ഭാഗമാണ്. ഫ്രീസറാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടത്. കാരണം നമ്മുടെ ചെക്കന്മാർക്ക് 10 കിലോ ചിക്കനാണ് ഒരു ആഴ്ചയിൽ വേണ്ടത്. ചിക്കൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന നമ്മൾ മേടിക്കുന്ന കറിയൊക്കെ അതല്ല, നമുക്ക് ഡോഗ്സിനൊക്കെ കൊടുക്കാൻ പറ്റിയ ഇപ്പൊ ഷവർമ്മയുടെ ഒക്കെ ഇത് മാറ്റിയിട്ടുള്ള ചിക്കൻ ഉണ്ടാവും. അപ്പൊ അവർക്കൊക്കെ ധാരാളമാണ് അതാണ് ആ പാക്കറ്റിൽ ഞാൻ കാണിച്ചത് കേട്ടോ. ഇത് നമ്മുടെ കറി കട്ട്സ് എന്ന് പറഞ്ഞിട്ടൊരു സൈറ്റിൽ നിന്നാണ് ഞാൻ എടുക്കുന്നത്. കറി കട്ട്സ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ആ ഭാഗത്തൊക്കെ ഉണ്ടോന്ന് എനിക്കറിയില്ല. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അവരുടെ നമ്പർ ഇട്ടേക്കാം, നിങ്ങളൊന്ന് വിളിച്ചു നോക്കും കേട്ടോ. ഒരു തവണ നിങ്ങൾ മേടിച്ചു നോക്കുന്നത് നല്ലതായിരിക്കും. അതിൽ ലാഭവും നഷ്ടമൊക്കെ ഒന്നും അധികം നോക്കണ്ട. ഒരുപാട് നഷ്ടമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ അവരുടെ പ്രൈസ് ഒന്നും. പിന്നെ ക്വാളിറ്റി ആണെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടില്ല. ക്യാബേജ് മാത്രം എനിക്ക് കട്ട് ചെയ്ത് ഞാൻ കൊണ്ടുവന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞായിരുന്നു, ക്യാബേജിന് ഒരുമാതിരി അല്ലെങ്കിൽ തന്നെ ഒരു വൃത്തികെട്ട മണമാണ്, അപ്പൊ ഇത് കട്ട് ചെയ്ത് വരുമ്പോ ഒരു ബുദ്ധിമുട്ടല്ലേ. അതുപോലെയാണ് ഈ സാധനം കേട്ടോ. ഞാനിപ്പോ ഒരു പച്ച കഷ്ണം പിടിച്ചേക്കണുണ്ടോ, അത് നന്നായിട്ട് നമുക്ക് മീശോന്ന് കിട്ടിയതാണേ. അത് ഇങ്ങനെ നമുക്ക് തുടക്കാനും നല്ല നീറ്റായിട്ട് ഗ്യാസ് സ്റ്റവ് ഒക്കെ ഇങ്ങനെ പളപ്ലാന്ന് ഒന്ന് തിളങ്ങും ആ സാധനം കൊണ്ടൊക്കെ തുടച്ചിട്ടുണ്ടെങ്കിൽ. ഇതിപ്പോ ഞാൻ എടുത്തുകൊണ്ട് വന്നത് അതൊന്ന് വല്ല ചൂടുണ്ടെങ്കിൽ പിടിക്കാലോ എന്ന് എഴുതിയിട്ട് എല്ലാത്തിനും ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല. പച്ച കളറിലെ ആ പേപ്പർ പോലത്തെ സാധനം, പക്ഷെ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ മേടിച്ചതാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന നിങ്ങൾക്ക് അധികം കാണാൻ പറ്റില്ല എന്നുള്ളത്. കാരണം കുറേ സാധനങ്ങൾ ഇവിടെ കാണിച്ചു തരാനുണ്ടാ. ഞാനപ്പോ അത് എത്ര വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് എനിക്കൊരു പിടി. തേങ്ങ വറുത്തല്ലോ, അപ്പൊ അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, ഒരു 4-5 സ്പൂൺ മല്ലിപ്പൊടി, ഒരു 5 സ്പൂണുള്ളൂ കേട്ടോ. അതിനോട് അനുബന്ധിച്ച് തന്നെ, അതായത് ഈക്വൽ ആയിട്ട് തന്നെ ഗരം മസാലപ്പൊടി, നമ്മുടെ വീട്ടിൽ പൊടിച്ച അമ്മച്ചിമാരൊക്കെ പൊടിച്ച് വെക്കുന്ന മസാലപ്പൊടി ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. അതും അങ്ങ് 5 സ്പൂൺ അങ്ങ് ഇട്ടുകൊള്ളുക. എന്നിട്ട് ഞാനിപ്പോ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പൊ കുരുമുളക് പൊടി ഞാൻ ഇതിൽ 1 സ്പൂൺ ഇടുന്നുള്ളൂ, നിങ്ങൾ 2 സ്പൂൺ ഇട്ടോ കേട്ടോ. അന്നാമ്മയ്ക്ക് ഒരുപാട് എരിവ് വേണ്ടല്ലോ എന്ന് എരിവ് കൊണ്ടാണ് നമുക്ക് കഴിക്കാൻ പാകത്തിൽ ഒരു 2 സ്പൂൺ കുരുമുളക്. പിന്നെ ഒരു കളറുള്ള കാശ്മീരി മുളക് പൊടിയില്ലേ, അതൊരു 2 സ്പൂൺ. എന്നാലേ ആ ഒരു കളർ ഒന്ന് ടാലി ആവുള്ളൂ. അല്ലെങ്കിൽ വറുത്തരപ്പ് കറിയാണെങ്കിലും ഒരു വിളറിയ കളർ പോലെ ഇരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ആ കളറുള്ള മുളക് പൊടിയാണ് ഇടുന്നത്. ഇതിനി അങ്ങ് കരിഞ്ഞു പോകാതെ കുറച്ച് വെളിച്ചെണ്ണ, നമ്മളിങ്ങനെ വറുത്തരപ്പ് അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ വെളിച്ചെണ്ണ തന്നെയാട്ടോ നല്ലത്. എന്റെ വെളിച്ചെണ്ണ ഉപയോഗം കൂടുതലായതുകൊണ്ട് ഞാൻ മീശോന്ന് മേടിച്ച കുപ്പിയാണ് കേട്ടോ. എത്ര കമത്തിയാലും കുറച്ചിച്ചേ പോരത്തുള്ളൂ. അപ്പൊ നമ്മുടെ ക്ഷമ നശിച്ചിട്ട് ആ കമത്തിൽ നിർത്തി നമ്മൾ വെച്ചിട്ട് പോകും. അപ്പൊ എനിക്കത് ഒട്ടും ക്ഷമയില്ലാത്ത ആളാ. അപ്പൊ കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് അതൊന്ന് ചൂടാക്കാം. അതായത് നമുക്കിപ്പോ ആണുങ്ങളാണ് ഇത് വെക്കുന്നതെങ്കിൽ നമുക്ക് അറിയാലോടാ ഒരു കരിഞ്ഞു വരുന്നതിന് മുമ്പുള്ളൊരു സ്മെല്ലും ഒക്കെ. അപ്പൊ അതുകൊണ്ട് കൈ എടുക്കാതെ, ഞങ്ങൾ സ്ത്രീകൾ ചിലപ്പോൾ എടുത്തിട്ടൊക്കെ അവരുടെയൊക്കെ പോവും. പക്ഷെ നിങ്ങൾ പുരുഷന്മാരാണ് വെക്കുന്നതിൽ കൈ എടുക്കാതെ ഒരു 1.5 മിനിറ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. അപ്പോഴേക്കും ഇതൊന്ന് ചൂടാവും, അല്ലെങ്കിൽ ഒരു പച്ചപ്പ് മണമൊക്കെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ടൊന്ന് ചൂടാക്കുക. പിന്നെ നമ്മള് മൺചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. മൺചട്ടിക്ക് ഒരു പ്രശ്നമുള്ളത്, ചൂടായാൽ നല്ല ഹെവി ചൂടായിരിക്കും. അപ്പൊ കുറഞ്ഞ തീയില് നമ്മൾ ആ ചിക്കൻ ഇട്ട് വേവിക്കുന്നുണ്ടെങ്കിലും ഇടക്കൊന്ന് പോയി ഇളക്കി കൊടുക്കണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ക്യാമറയ്ക്ക് എന്തോ ഒരു ആട്ടം, ഈ വറുത്തരപ്പിലോട്ട് എങ്ങാനും മറിഞ്ഞു വീണാലോ എന്ന് കരുതി ഞാനതൊന്ന് ശരിയാക്കുവാണ് കേട്ടോ. പിന്നെ ഇത് അപ്പോഴേക്കും ഞാൻ അവിടെ വെച്ചിട്ട് പോയത് കണ്ടല്ലോ. ഇതുപോലെ നിങ്ങൾ വെച്ചിട്ടൊന്നും പോകരുത് കേട്ടോ, ജസ്റ്റ് മിസ്സാണ്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോയേനെ. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഒന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു 3-4 വട്ടമൊക്കെ നമ്മളൊന്ന് ചിക്കൻ ഇളക്കി അത് വേവിക്കണം നല്ലത്. കാരണം ചിക്കൻ പോലത്തുള്ള ഐറ്റം ഒക്കെ കുറഞ്ഞ തീയിൽ നിർബന്ധമായും 20 മിനിറ്റ് എങ്കിലും വേവണം. ഇല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന കഴിക്കുന്ന ചിക്കനൊക്കെ നമ്മുടെ വീട്ടിൽ ഓടിയടക്കണ കോഴീനെ തല്ലിക്കൊല്ലല്ലോ. നമ്മൾ പുറത്തുനിന്നല്ലേ ഈ മരുന്നടിച്ചതും ഇഞ്ചക്ഷൻ ചെയ്തതൊക്കെ അല്ലേ നമ്മൾ മേടിക്കുന്നേ. വേറെ ഒന്നും കിട്ടുന്നില്ല. കിട്ടണമെങ്കിൽ അത് തേടി പോകാനുള്ള സമയവും നമുക്ക് ആർക്കും ഇല്ല. അപ്പൊ ഇതൊക്കെ അങ്ങ് നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ട് ഇതിനി നമ്മള് ഒന്ന് ചൂടോടുകൂടി അടിക്കരുതെന്നൊക്കെ പറയും. നമ്മുടെ കല്ലൊക്കെ ഉള്ളവരൊക്കെ അമ്മച്ചിമാരൊക്കെ നല്ല ചൂടോടുകൂടി നല്ല മെഴുക്ക് പോലെയൊക്കെ അരച്ചെടുക്കും ഇത്. പക്ഷെ നമുക്കത് പറ്റത്തില്ലല്ലോ. അപ്പൊ നമുക്ക് മിക്സിയൊക്കെ അല്ലേ. ഈ ചിക്കനങ്ങ് ഒരു പകുതി വേവൊക്കെ ആവൂലേ, ആ സമയത്ത് ഒരു 2 തക്കാളി അങ്ങ് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട്, ഇത് കുഞ്ഞായിട്ടൊന്നും അരിഞ്ഞിട്ടില്ല എന്നാലും കുഴപ്പമില്ല, നിങ്ങൾ അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർക്കണം കേട്ടോ. ഒരു പകുതി വേവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 തളയൊക്കെ ആവുമ്പോ കേട്ടോ. ആദ്യമേ ചേർത്തെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, ഞാനത് മറന്നുപോയതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് നമ്മളുടെ വറുത്തരപ്പ് നല്ലോണം അരച്ച്
ചിക്കൻ വേവ്, അതൊരു 90% ചിക്കൻ വെന്തു എന്ന് ഉറപ്പുള്ളപ്പോൾ ഇതങ്ങ് ചേർക്കുക. ആ മിക്സിയുടെ ജാറൊക്കെ കഴുകി ആ വെള്ളം അങ്ങ് ചേർക്കുക. എന്നിട്ട് ഉപ്പ് പോരാത്തതുണ്ടോ, എരിവ് പോരാത്തതുണ്ടോ ഈ സമയത്ത് നിങ്ങൾക്ക് ചേർക്കാം. കൊണ്ടുപോയി മുളക് പൊടി ഒന്നും ഇടല്ലേ കേട്ടോ. ഒന്നുകിൽ പച്ചമുളക് അല്ലെങ്കിൽ കുരുമുളക് പൊടി ഇട്ടിട്ട് വേണം ആ എരിവ് ഒന്ന് കൂട്ടിക്കൊണ്ടുവരാൻ. നമ്മൾ എന്നിട്ട് ഈ വറുത്തരപ്പിൽ ഈ വെന്ത ചിക്കൻ നല്ല കുറഞ്ഞ തീയിൽ നമ്മളെ പാകം എത്രത്തോളം ചാറ് നമുക്ക് വേണം ആ ഒരു പാകത്തിൽ വരട്ടിയെടുക്കാം. ഇങ്ങനെ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് രാവിലെയൊക്കെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ അപ്പോ പുട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതും കഴിക്കാം. ഉച്ചയ്ക്ക് പിള്ളേർക്ക് കൊടുത്തും വിടാം, അല്ലെങ്കിൽ നമുക്കും കഴിക്കാം. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട് ഞാൻ ഇവിടെയൊക്കെ ചെയ്യുന്നത്. ഞാൻ പണ്ടൊക്കെ മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ പിറ്റേ ദിവസം മീൻകറിയും ദോശയും അങ്ങനെയൊക്കെ കഴിക്കുന്ന ഒരാളാണ് കേട്ടോ. എനിക്ക് അത്ര വലിയ ജാടയൊന്നുമില്ല. ദോശക്ക് ചട്നി തന്നെ വേണം എന്ന് യാതൊരു നിർബന്ധമില്ല. അപ്പോ ഞാൻ ഈ ഒരു പാകമായപ്പോ തന്നെ അങ്ങ് ഗ്യാസ് ഓഫ് ചെയ്തു. മൺചട്ടി ആണല്ലോ അടാ, മൺചട്ടി ഇങ്ങനെ നമ്മൾ ഓഫ് ചെയ്താലും തിളച്ചുകൊണ്ടിരിക്കും. അത് കുറച്ച് എനിക്ക് തോന്നണ ഒരു 1-2 മിനിറ്റോളം ആ തിള കാണാൻ പറ്റൂട്ടോ. ഞാൻ ഇടയ്ക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ചുള്ളി, പിന്നെ തേങ്ങാക്കൊത്ത് ഇല്ലാതെ എന്താഘോഷം. കുറച്ച് തേങ്ങാക്കൊത്ത്. ഇപ്പൊ ഞാൻ ലാസ്റ്റ് ചെയ്യണ സംഭവം, അതായത് ഇങ്ങനെ ഉള്ളി മൊരിയിച്ചിടുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. ഞാനപ്പോ കുറച്ചുകൂടി ഒന്ന് ഭംഗി ആയിക്കോട്ടെ, ഒരു പെർഫെക്റ്റ്ലി ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇതിൽ ഉള്ളി, തേങ്ങാക്കൊത്ത്, ഒരു 2 പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടി അങ്ങോട്ട് ഒരുമിച്ച് അങ്ങ് ഇട്ടു. കാരണം ഒരുപാട് അങ്ങ് മൊരിഞ്ഞങ്ങ് ചേർക്കണ്ട, ഒരു മീഡിയം, ഒരു പകുതിയൊക്കെ ആവുമ്പോൾ അങ്ങ് മൊരിഞ്ഞത് അങ്ങോട്ട് ഇട്ട. പിന്നെ ഈ കറിയിൽ ചേർക്കാൻ പറ്റുന്ന വേറൊരു സംഭവമാണ് അണ്ടിപ്പരിപ്പ് ഉണ്ടല്ലോ. അതൊക്കെ സീക്രട്ട് ആണ് കേട്ടോ, ആരും കാണാതെ ചേർക്കണേ. ഇതിൽ ഞാൻ കുറച്ച് ഉപ്പിട്ട് നിങ്ങൾ കണ്ടല്ലോ, അതൊക്കെ ഒന്നും പറയണ്ടല്ലോ, കാണുന്നില്ലേ? അപ്പോ ഒരു പിടി അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ടിട്ട് കുറച്ചങ്ങോട്ട് അരച്ച് നല്ല പേസ്റ്റ് പോലെ ആവുമ്പോ ഇതാരും കാണാതെ ഒഴിച്ചു കൊടുക്കണം. വേറെ ലുക്കായിരിക്കും, ലുക്കും ടേസ്റ്റും. എന്താണ് ഇതിന്റെ ഒരു ടേസ്റ്റിന് ഇതെന്നുള്ളത് നമുക്ക് അറിയാനേ പറ്റത്തില്ല. ഒരു കുറുമ എന്നൊക്കെ പറയില്ലേ, തേങ്ങാപ്പാലിലൊക്കെ കുറുകി വരുന്ന കുറുമ, ആ ടേസ്റ്റിലേക്കൊക്കെ മാറും. ഞാൻ അങ്ങനെയും ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് റിച്ചാവാതെ നമ്മൾ കറി വെക്കണമല്ലോ. അപ്പൊ ഞാന് ഈ തേങ്ങാക്കൊത്തും ഇതെല്ലാം ഒരു മീഡിയം, ഒരു പകുതിയോളം, ഒരുപാട് കരിയിച്ചൊന്നും കളയണ്ട. ഇതൊക്കെ കഴിക്കാനുള്ളതാ. ഒരുപാട് കരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ തോന്നത്തില്ല. എനിക്കെട്ടോ, മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. നിങ്ങളുടെ പാകത്തിന് മൊരിയിച്ചോ കരിയിച്ചോ ഇടാം. പക്ഷെ ഇതിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് ഒരു മീഡിയം ഇതിലങ്ങ് മൊരിയിച്ചിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. ഇത് കണ്ടോ, ഞാൻ ആ ഗ്യാസ് ഓഫ് ചെയ്തിട്ടും ഗുളു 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 എന്ന് പറഞ്ഞ് തിളച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ പറയുന്ന കുക്കിംഗ് വീഡിയോസ് ഒക്കെ എല്ലാരും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ കുറച്ചുകൂടി എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങളാണ് എപ്പോഴും ചെയ്യുന്നത്. കാരണം ആണുങ്ങളെല്ലാം കുക്കിംഗ് ചെയ്യാനായിട്ട് നിർബന്ധിതരായി വരുവാണല്ലോ. ഒറ്റയ്ക്ക് താമസിക്കുന്നവരും ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ട്ടോ അവർക്കും കൂടി എളുപ്പത്തിൽ. ഒരു പകുതി മൊരിച്ചിലാവുമ്പോഴേക്കും ഒരു ഗ്ലാമറിന് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കിയിട്ട് നേരെ അങ്ങ് കൊണ്ടുപോയി തട്ടുക. എവിടെ തട്ടണം എവിടെ തട്ടണം? നമ്മുടെ കറിയുടെ മുകളിലോട്ട്. ചില ആൾക്കാര് ഇങ്ങനെ വന്നിച്ചിരിക്കുവേ, എവിടെ തട്ടണം എന്ന്. അപ്പൊ നേരെ കൊണ്ടുപോയി നമ്മുടെ കറിയുടെ മുകളിലേക്ക് അങ്ങ് ഇടുക. എനിക്ക് എപ്പോഴും നല്ല ഭംഗി വേണം, കറിക്ക് ഭംഗിയും അതുപോലെ നല്ല ടേസ്റ്റും വേണം. അപ്പൊ നമ്മുടെ കറി നോക്കി സെറ്റ് ആയിട്ടോ, ഇതിന്റെ മേളിൽ അങ്ങ് ഇട്ട് വെക്കുക. എന്റെ പൊന്നളിയാ, വേറെ ലെവല് കറിയാണിട്ടത്. എന്തിന്റെയും കൂടെ കുറച്ച് എരിവ് ഉള്ളതാണ് എപ്പോഴും നല്ല കേട്ടോ. കുട്ടികളുണ്ടെങ്കിൽ അവരെയും കൂടി ഒന്ന് പരിഗണിക്കണേ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ കുക്കിംഗ് വീഡിയോ ഇട്ട് വരും കേട്ടോ. അപ്പൊ ടാറ്റ, ബൈ ബൈ.